Welcome to Royal Cookery. Before the video, please subscribe my channel and press the bell button. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കൻ മോമോസ് ആണ്. ചിക്കനും വെജിറ്റബിളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മോമോസ്. ഇനി അതെങ്ങനെയാണ് തയ്യാറാക്കുക നോക്കാം. ഇതിനായി ഇവിടെ ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റ്, 2 ടീസ്പൂൺ പഞ്ചസാര, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നമ്മുടെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പരുവത്തിൽ ഇത് കുഴച്ചെടുക്കണം. കുഴയ്ക്കുമ്പോൾ വെള്ളം ഒന്നിച്ച് ചേർത്തങ്ങ് കുഴയ്ക്കരുത്. കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. ഇതിലേക്ക് 2 സ്പൂൺ ഓയിൽ ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്താലും മതി. നന്നായി കുഴച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് അല്പം എണ്ണ തടവി ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അടച്ചു മാറ്റി നമുക്ക് വയ്ക്കാം. ഇനി ഇതിനൊരു ഫില്ലിംഗ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം ചിക്കൻ എല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ തൈര്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 1/2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. എന്നിട്ട് 1/2 മണിക്കൂറിന് ശേഷം ഇതെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിൽ ഇനി ചിക്കനും വെജിറ്റബിൾസും ഒക്കെ എടുക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെ കൃത്യമായ ഒരു അളവ് വേണമെന്നൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിന് ചിക്കനാണ് കൂടുതൽ വേണമെങ്കിൽ ചിക്കൻ കൂടുതലെടുക്കാം, വെജിറ്റബിൾസാണ് കൂടുതലെങ്കിൽ അതെടുക്കാം. അങ്ങനെ കൃത്യമായ ഒരു അളവൊന്നും ഇതിനില്ല. ഇനി ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കുക, ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ. കോക്കനട്ട് ഓയിൽ എന്തായാലും ഉപയോഗിക്കരുത്. ചിക്കൻ ഇത്രയും ഫ്രൈ ആയാൽ മതി. ഇനി നമുക്കിതങ്ങ് നിർത്തിയേക്കാം. ഇനി ആ വെജിറ്റബിൾ ഒന്ന് വാട്ടിയെടുക്കാം. അതിനായി ഞാനൊരു പാനിലേക്ക് 2 സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, 1 സവാള ചെറുതായിട്ടരിഞ്ഞത്, 2 ക്യാരറ്റ് ചെറുതായിട്ടരിഞ്ഞത്, അല്പം ക്യാബേജ് അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞ ടൊമാറ്റോ, ഇത്രയും ഇട്ട് ഒന്ന് ചിക്കിയെടുക്കുക. അത് ഒന്ന് ചൂടായാൽ മതി, അധികം അങ്ങ് വാടിപ്പോകണ്ട. ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതി. ഇനി അങ്ങ് നിർത്തിയേക്കാം. ഇവിടെ ഞാൻ ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടി ഒന്നിച്ചൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബ്ലാക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ മാവ് തയ്യാറാക്കി മാറ്റി വെച്ചിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞു. ഇനി അതൊന്ന് എടുത്ത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. മാവ് ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം
ഇതിനെ നമുക്ക് 2 പാർട്ടായിട്ട് മുറിച്ചെടുക്കണം. ഇതൊരു 10 മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഈ പരത്തി വെച്ചിരിക്കുന്ന ഓരോന്നിലേക്ക് നമുക്ക് ഈ കൂട്ട് നിറച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഫോർക്ക് കൊണ്ട് അതിൻ്റെ സൈഡിൽ ഒരു ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ പാനിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഇത് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫ്രൈഡ് ചിക്കൻ മോമോസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.